हरे कृष्ण माता जी। हरे कृष्णा। प्रणाम प्रभु। हरे कृष्ण माधव जी। हरे कृष्णा। എല്ലാവർക്കും പ്രണാമം. हरे कृष्णा. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 8 പരമപദ പ്രാപ്തിയിലേക്ക് കടക്കാണ്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം നമ്മൾ ഇന്നലെ കണ്ടത് അല്ലെ. അപ്പൊ അതിൽ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഭഗവാനെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ ആധ്യാത്മിക പ്രകൃതിയുടെയും ഭൗതിക പ്രകൃതിയുടെയും ഉറവിടം ഭഗവാനാണെന്ന് കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് കണ്ടു. ദുഷ്കൃതികളായിട്ടുള്ളവരെയും സുഹൃത്തികളായിട്ടുള്ള 4 കൂട്ടരെ കുറിച്ച് നമ്മൾ കണ്ടു. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്കായിരിക്കും പോകുന്നത്. അവർക്ക് വീണ്ടും എന്തായിരിക്കും? അവർ ചെയ്ത പുണ്യകർമ്മങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ഈ ലോകത്തിൽ ഭൗതിക ലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഭഗവാനെ ആരാധിക്കുന്നവരാണ് എവിടേക്ക് പോകുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നതെന്നും നമ്മൾ കണ്ടു. പിന്നെ വേറെന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ എന്താ പറയാ, ഭഗവാനെ കുറിച്ച് അറിയില്ല, ഭഗവാൻ ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതൊന്നും മൂഢന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ കുറിച്ചൊന്നും അല്പജ്ഞാനികൾക്കൊന്നും അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്കൊന്നും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. ഭഗവാൻ ആരാണ് മറച്ചു പിടിക്കുന്നത്? ഭഗവാന്റെ ഏത് ശക്തിയാണ്? യോഗമായ എന്ന് പറഞ്ഞ ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ അതിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞത്? ഭഗവാൻ എല്ലാവരെ കുറിച്ചും അറിയാം. കാരണം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉള്ളത് കൊണ്ട് ഭഗവാന് എല്ലാവരെയും അറിയാൻ സാധിക്കും. എല്ലാവരുടെ കാവ്യം വർത്തമാനം ഒക്കെ ഭഗവാൻ അറിയാൻ സാധിക്കും. പക്ഷെ നമുക്ക് ആർക്കും ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല അല്ലെ എന്ന് പറഞ്ഞു. പിന്നെ എല്ലാ ജീവജാലങ്ങളിലും എന്തുണ്ടെന്ന് പറഞ്ഞു? എല്ലാ ജീവജാലങ്ങളിലും ജനനം മുതൽക്ക് തന്നെ രാഗദോഷങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ വ്യാമോഹിതരായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മാറ്റം സംഭവിക്കുന്നവർക്ക്, മാറുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ഭഗവാൻ അറിയണം. എങ്ങനെ അറിയണം എന്നാ പറഞ്ഞത്? ഭഗവാൻ എന്നെ അറിയണം, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ അറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ അറിയേണ്ട തത്വത്തിൽ മനസ്സിലാക്കണം. ഭഗവാനെ ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന ശരിയായ രീതിയിൽ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് കുറെ അറിയാതെ പോയത്. പക്ഷെ ഭഗവാൻ അറിയേണ്ടത് ശരിയായ രീതിയിൽ തത്വത്തിൽ അറിയണം. ഭഗവാൻ അറിയണം. എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ അറിയുന്നവർക്ക് മരണസമയത്ത് പോലും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞപ്പോ നമുക്ക് ഇതില് ഭഗവാനെ കുറിച്ച് ഭഗവാനെ ആശ്രയിക്കുന്നതിലൂടെ നമുക്ക് പൂർണ്ണ ജ്ഞാനം നേടാൻ സാധിക്കുന്നു ഭഗവാൻ ആദ്യം പറഞ്ഞു. ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭഗവാൻ ശരണം പ്രാപിക്കുന്ന ദുഷ്കൃതികളായിട്ടുള്ളവരെയും ശരണം പ്രാപിക്കാത്ത ദുഷ്കൃതികളായവരെയും ശരണം പ്രാപിക്കുന്ന സുഹൃത്തികളെ കുറിച്ചും പറഞ്ഞു. പിന്നെ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് മായയെ മറികടക്കാൻ സാധിക്കും എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മായ ശക്തി ഉള്ളവരാണ്, അതായത് മായ ശക്തിയിൽ അപഹരിക്കപ്പെട്ടവരാണ് ആരെ ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നതെന്നും എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടണമെങ്കിൽ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കണമെന്നും പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 7ാമത്തെ അധ്യായത്തില് പഠിച്ചത്. മനസ്സിലായ എല്ലാവർക്കും? ഇനി നമ്മള് 8ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഞാൻ ഈ പറഞ്ഞതിലെങ്ങാനും മേളില്? ഇല്ല മാതാജി. ഓക്കെ, അപ്പൊ നമുക്ക് 8ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. പരമപദപ്രാപ്തി. അപ്പൊ പരമപദപ്രാപ്തി എന്ന് വെച്ചാല് പരമപദം പ്രാപിക്കുക. പരമപദം പ്രാപിക്കുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്?
എന്തായിരിക്കും പരമപദം? പരമമായ പദം എവിടെയാണ്? ഭഗവാന്റെ പാദത്തിൽ ഭഗവാന്റെ ധാമത്തിലെത്താൻ ഭഗവാനിലെ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ച്. അപ്പൊ പരമപദം നമുക്ക് പ്രാപിക്കാൻ സാധിക്കുക എപ്പോഴാണ്? ഇപ്പൊ പറ്റുമോ? പറ്റ ആയിട്ടില്ല മാതാജി. എന്ത് മാതാജി? നമ്മുടെ സോൾ അത്രയും പ്യൂരിഫൈ ആയിട്ടില്ല. പരമപദം പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്തും കൂടി വേണം? മരണം സംഭവിക്കണം അല്ലെ? നമ്മള് ഈ ശരീരം വിട്ട് നമുക്ക് പരമപദം പ്രാപിക്കാൻ പറഞ്ഞാല് ഭഗവാന്റെ പരമപദത്തിലെത്താം. നമ്മള് ഈ ഒരു ശരീരം വിട്ട് അതിന് പ്യൂരിഫൈഡ് ആയിട്ട് നമുക്ക് എന്ത് സാധിക്കും അപ്പൊ പരമപദത്തിലെത്താനായിട്ട്? മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പറയണ എല്ലാരോടും. ക്ലിയർ ആവൂല മാതാജിയുടെ ചില വാക്കുകൾ. ചെയ്യാൻ പോവാട്ടോ. ഓക്കെ ഹരേ കൃഷ്ണ മാതാജി. അത് ഞാൻ ചെയ്യും, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിങ്ങനെ ഒച്ച വരുമ്പോ തന്നെ ചെയ്തു പോകുട്ടോ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 8 28 ശ്ലോകങ്ങളാണ് ഉള്ളത്. അതിൽ 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങള് അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങൾ. അപ്പോ നമ്മള് 7ാമത്തെ അധ്യായത്തിൽ പറയുന്ന ലാസ്റ്റ് ശ്ലോകം എന്താണ്? സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യവിതുഹു പ്രയാണകാലെ പീച്ചമാം ദേവിതുർ യുക്ത ചേതസ. അപ്പൊ അതിലാണ് അർജുനന് കുറെ സംശയങ്ങൾ വരുന്നത്. അപ്പൊ അതാണ് ഇവിടെ അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ 8ാമത്തെ അധ്യായം തുടങ്ങുന്നത്. അപ്പൊ അതിന് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങള് പിന്നെ 5 മുതൽ 8 വരെ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ച് പറയാണ്. അപ്പൊ അത് 2 തരത്തിൽ പറയുന്നുണ്ട്. 9 മുതൽ 13 വരെ ധ്യാനമാർഗത്തിലൂടെ ഭഗവാനെ സ്മരിക്കുന്നത്, അതായത് ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗാചര്യകളിലൂടെ സ്മരിക്കുന്നതിനെ കുറിച്ചും. 14 മുതൽ 16 വരെ ഭക്തിയിലൂടെ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ചും പറയുന്നു. പിന്നെ 17 മുതൽ 22 വരെ ആത്മീയ ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും താരതമ്യം മഹാത്മ്യം പറഞ്ഞിരുന്നു. 23 മുതൽ 28 വരെ ആ പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അങ്ങനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങളും ഭഗവാൻ അതിന് കൊടുക്കുന്ന ഉത്തരങ്ങളുമാണ് 1ാമത്തെ ഭാഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചവും ദേവന്മാരും എന്ന് പറയുന്നതൊക്കെ എന്താണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. വൈദിക നിഘണ്ടു അനുസരിച്ച് ശരീരം, മനസ്സ്, ജീവൻ അതായത് ജീവാത്മാവ്, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം ആത്മാവ് എന്ന പേര് അനുയോജ്യമാണ്. അപ്പോ ആത്മാവ് എന്ന് പറഞ്ഞാല് മനസ്സിനെ പറയും, ശരീരത്തിനെ പറയും, ആത്മാവിനെ പറയും, ഇന്ദ്രിയങ്ങളെ പറയും. ഇതിനെല്ലാത്തിനും യോജിച്ച് അനുയോജ്യമായിട്ടുള്ള ഒരു പേരാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത് എന്ന് പറയാണ് ഇവിടെ അടുത്ത ചോദ്യങ്ങൾ ഇനി വരുന്നത് അർജുനന്റെ. അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? അപ്പൊ ചോദിക്കുന്നത് മധുസൂദന, യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനത്തിന് നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോ ഈ അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം കൊടുക്കുന്നതാണ് അടുത്തത്. അപ്പൊ യജ്ഞദേവത ഇന്ദ്രനാകാം, വിഷ്ണുവാകാം. വാസ്തവത്തിൽ സന്ദേഹ സൂചകങ്ങളായിട്ടുള്ള ഈ ചോദ്യങ്ങൾ കൃഷ്ണാവബോധമുള്ള ഭക്തനായ അർജുനന്റെ മനസ്സിൽ ഉദിക്കാൻ പാടില്ലാത്തതായിരുന്നു. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഒരിക്കലും അർജുനന്റെ ശിഷ്യനും കൂടിയാണ് ഇപ്പൊ അല്ലെ. അപ്പൊ അർജുനന്റെ മനസ്സിൽ ഒരിക്കലും ഇത്തരം ചോദ്യങ്ങൾ ഉദിക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ സംശയങ്ങൾ എങ്ങനെയാണ്? രാക്ഷസനെ പോലെയാണ്. രാക്ഷസന്മാരെ കൊല്ലുന്നതിൽ വിദഗ്ധനാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനെ മധുസൂദന എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. കാരണം തന്റെ മനസ്സിൽ ഉദിച്ച സംശയങ്ങളെ, ആ അസുരങ്ങളായിട്ടുള്ള സംശയങ്ങളെ ഭഗവാൻ കൃഷ്ണൻ നശിപ്പിക്കുമെന്നാണ് അവിടെ
അർത്ഥമാക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാല് അവിനാശി, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ആ 3 ഭാവം ഉണ്ട് അല്ലെ, അതല്ല ഇവിടെ പറഞ്ഞ ബ്രഹ്മം. ആത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അതായത് ആത്മാവിന്റെ ആ സ്വഭാവത്തെ, ശാശ്വത പ്രകൃതിയാണ് എന്ത് പറയുന്നത്? ആധ്യാത്മം എന്ന് പറയുന്നത്. ജീവാത്മാക്കളുടെ ആ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ജീവാത്മാക്കള് ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ 3 ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ പറയുന്നു. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്നറിയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ആ ഭൗതിക ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാക്കൾ ചെയ്യുന്ന പ്രവർത്തികള്, ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ശരീരം നിലനിർത്താൻ വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവ് ബ്രഹ്മം, ബ്രഹ്മത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയും. ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയും. 3 കാര്യങ്ങളിലൂടെ പറഞ്ഞു. ഇപ്പൊ വൈദിക സാഹിത്യം ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു, പക്ഷെ ഒരിക്കലും എന്ത് പറയില്ല? പരബ്രഹ്മം എന്ന് വിശേഷിപ്പിക്കില്ല. പരബ്രഹ്മം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനെയാണ് പരബ്രഹ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്തതിൽ പറയുന്നത് അധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാംബര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും, സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ പറയുന്നത് ശരീരം കൊണ്ടവര് ശ്രേഷ്ഠനായവന്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ നമ്മൾ എന്ത് പറയും? അതിഭൂതം എന്ന് പറയും. പ്രത്യക്ഷ പ്രപഞ്ചം അപ്പൊ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനും ചന്ദ്രനും മറ്റുള്ള എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ, ആ വിരാട് രൂപത്തെയാണ് എന്ത് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ഭഗവാൻ, പരമാത്മാവായ ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. ഇവിടെ അതിഭൂതം എന്താണ്, അതിദൈവം എന്താണ്, അതിയജ്ഞൻ എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അതിഭൂതമെന്നും, സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും, സകല ശരീരങ്ങളിലൂടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാനാണ് അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗം മരണവേളയിലെ ഭഗവാനെ സ്മരിക്കുന്നത്. അപ്പൊ നമ്മൾ മരണവേളയിൽ ഭഗവാനെ സ്മരിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അന്തകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യപ്രയാതി സപത്പാവം യയാതി നാസ്ത്യത്ര സംശയഃ. അന്തകാലേച്ച മാമേവം സ്മരൻ മുക്താകളേവരം യപ്രയാതി സമത്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ആരാണോ എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അവർക്ക് ഉടനെ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മള് മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരം വെടിയുന്നതെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് സാധിക്കും? ഭഗവാന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത്. ദേഹത്യാഗം ചെയ്യുന്നപ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തോടെയാണ് നമ്മൾ ദേഹത്യാഗം ചെയ്യുന്നതെങ്കിൽ ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായ ഭാവം കൈക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കും. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് തന്നെ കൃഷ്ണസ്മരണ സാധ്യമല്ല. അതുകൊണ്ട് ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം കൈവരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ
അത്യന്താപേക്ഷിതമാണ് താനും. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് എന്തുണ്ടാവില്ല, ഒരിക്കലും കൃഷ്ണസ്മരണ ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ എന്ത് പരിശീലിക്കണം? കൃഷ്ണാവബോധം പരിശീലിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നിര്യാണ വേളയിൽ മരണസമയത്ത് വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണസ്മരണ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ് എന്ത്? കൃഷ്ണസ്മരണ. അത് ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ പരിശീലിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും മരണസമയത്തല്ലേ നമുക്ക് ഭഗവാനെ സ്മരിക്കേണ്ടുള്ളൂ, അപ്പോ കാരണം അപ്പോഴല്ലേ നമുക്ക് അതിന്റെ പ്രയോജനം കിട്ടുന്നത്. അപ്പൊ ഇപ്പോഴേ നമ്മൾ എന്തിനാ ചെയ്യണേന്ന് നമ്മൾ ചിന്തിക്കും. നമ്മൾ ഇപ്പോഴേ ചെയ്താലേ ആ സമയത്ത് നമുക്ക് അത് സ്മരിക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? അല്ലാന്ന് വെച്ച് കഴിഞ്ഞാലോ നമുക്ക് ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഉണ്ടാവണമെന്നുണ്ടോ? നമ്മൾ ഓർത്തില്ലെങ്കിലും ആ സമയത്ത് ഭഗവാൻ നമ്മളെ സ്മരിക്കും. അതെന്ത് വേണം? നമ്മൾ ഇപ്പോഴേ നമ്മളത് ചെയ്താലാണ് ഭഗവാൻ നമ്മളെ സ്മരിക്കുന്നതും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ തന്നെ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ ചെയ്യണം എന്നാണ് പറയുന്നത്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് എന്തിനെ കുറിച്ചാണ് ഒരാൾ സ്മരിക്കുന്നത്, തീർച്ചയായിട്ടും അയാൾ അതിനെയാണ് പ്രാപിക്കുക. നമ്മൾ ഒന്നാമത്തെ ലെവലില് ഭരത മഹാരാജാവിന്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? മാനിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മരണമടഞ്ഞപ്പോ അദ്ദേഹം അടുത്ത ജന്മം മാനായിട്ട് മാറി എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനെ കുറിച്ചാണോ മരണസമയത്ത് നമ്മൾ സ്മരിക്കുന്നത്, നമ്മൾ തീർച്ചയായിട്ടും അതിനെ തന്നെയാണ് പ്രാപിക്കുന്നത്. അപ്പൊ കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് പദം പോകാൻ സാധിക്കും. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് മരിക്കുന്നതെങ്കിലോ അവർക്ക് ഈ അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ അത് വളരെയധികം സവിശേഷ ശ്രദ്ധയർഹിക്കുന്ന ഒരു സംഗതിയാണ്. നമുക്ക് എന്ത് വേണം? മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മരിക്കാനായിട്ട് നമുക്ക് സാധിക്കാന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുത്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയഃ. അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അർജുന, നീ എന്ത് ചെയ്യണം എന്നാ ഭഗവാൻ പറയുന്നത്? ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർപ്പിക്കണം. അപ്പൊ ഏത് രൂപത്തിൽ ഭഗവാനെ ആരാധിക്കണം എന്ന് കൂടി ഭഗവാൻ പറയാണ്. എന്നെ ആരാധിക്കേണ്ടത് ശ്രീകൃഷ്ണന്റെ രൂപത്തിലാണ്. നീ എപ്പോഴും എന്നെ ഓർമ്മിക്കേണ്ടത്. പിന്നെ നീ എന്തും വേണം? അങ്ങനെ ചെയ്താൽ മാത്രം പോരാ, നിന്റെ നിയത കർമ്മങ്ങള്, നിനക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നിയത കർമ്മങ്ങൾ നീ ചെയ്യേം വേണം. അങ്ങനെ നിന്റെ കർമ്മങ്ങളെല്ലാം എന്നിൽ അർപ്പിച്ചും മനോബുദ്ധികളിൽ എന്നിൽ ഉറപ്പിച്ചും ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുമുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് ശ്രീകൃഷ്ണ രൂപത്തില് നീ എന്നെ ഓർക്കണം. നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. സ്വന്തം കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികള് എന്നിൽ ഉറപ്പിച്ചും ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അർജുനനോട് പറഞ്ഞപ്പോ അർജുനനോട് പറയുന്നത്, നീ എന്നെ ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഓർക്കേണ്ടത്. മാത്രമല്ല ഒപ്പം എന്ത് ചെയ്യാൻ വേണം? നിയത കർമ്മങ്ങൾ, നീ ചെയ്യേണ്ട കർമ്മങ്ങൾ നീ ചെയ്യാൻ വേണമെന്നും ഭഗവാനോട് അർജുനനെ ഓർമ്മപ്പെടുത്താണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണം പുലർത്താൻ സാധിക്കും. അപ്പൊ നമ്മള് ആരോടും ഭഗവാൻ എന്ത് പറയുന്നില്ല? ഭഗവാന്റെ നാമം ജപിച്ച് മിണ്ടാതിരിക്കാൻ ആരോടും പറയുന്നില്ല. എന്താ പറയുന്നത്? ഭഗവാന്റെ നാമം ജപിക്കും വേണം. അതായത് ഭഗവാന്റെ സ്മരണ നമുക്ക് ഉണ്ടാകുകയും വേണം. ഒപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നിയത കർമ്മങ്ങൾ നമ്മൾ അനുസരിക്കുകയും ചെയ്യണം വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്. ആ കർമ്മങ്ങള് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാന്യാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നിൽ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോ എന്നെ പരമപുരുഷനായിട്ട് ആരാണോ ധ്യാനിക്കുന്നത്, പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത് ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്,
ആ വ്യക്തിക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നിവിടെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ, അവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മാർഗം എന്ന് പറഞ്ഞ നമ്മൾ എന്തിലേക്കാണ് നമ്മുടെ ലക്ഷ്യം? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളത്. അപ്പൊ അതിൽ നിന്നും വ്യതിചലിക്കാതെ നമുക്ക് നിരന്തരമായിട്ട് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിന് പറയുന്ന ഒരു എക്സാമ്പിൾ, എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ്. എന്താണ് പറയുന്നത്? ശലഭമായി തീരാനായിട്ട് തീവ്ര അഭിലാഷമുള്ള പുഴു അതേ ജന്മത്തിൽ തന്നെ ശലഭമായി മാറുന്നത് പോലെ നിരന്തരം ഭഗവാനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാല് നമുക്കും എന്ത് സാധിക്കും? ഭഗവാന്റേത് പോലുള്ള രൂപം ലഭിക്കും. കാരണം ഈ ഭൗതിക ലോകത്തിലാണ് നമ്മൾ, ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ശരീരത്തിലല്ല, ഈ രൂപത്തിലല്ല നമ്മൾ അവിടെ കാണുന്നത്, ഭഗവാന്റെ രൂപത്തിലായിരിക്കും. അപ്പൊ നമുക്ക് നമ്മളെ അത്രയും നമ്മൾ ആഗ്രഹിക്കുമ്പോ നമുക്ക് നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്കും എന്ത് കിട്ടും? ഭഗവാന്റേത് പോലുള്ള രൂപം ലഭിക്കാവുന്നതാണ്. ഇനി ഭഗവത് സ്മരണം. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത് അല്ലെ. ഇനി ആ ഭഗവത് സ്മരണം 2 തരത്തിൽ പറയാണ്. ഒന്ന് ധ്യാന മാർഗത്തിലൂടെ, അതായത് നമ്മൾ യോഗകളൊക്കെ ചെയ്തുകൊണ്ടുള്ള അതിലൂടെയുള്ള സ്മരണവും, രണ്ടാമത്തത് ഭക്തിയിലൂടെയുള്ള സ്മരണം. അപ്പൊ 9 മുതൽ 13 വരെ ഭഗവത് സ്മരണം, ധ്യാന മാർഗത്തിലൂടെ ഭഗവത് സ്മരണത്തെ കുറിച്ചാണ് ഇനി പറയാൻ പോണത്. അപ്പൊ ഭഗവാനെ സ്മരിക്കണം എന്നാണ് ഭഗവാൻ ഇതുവരെ നമുക്ക് ഈ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇതിൽ മെയിൻ ആയിട്ട് മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാലാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങൾ ചെയ്യുകയും വേണം, ഒപ്പം ഭഗവാനെ സ്മരിക്കുകയും വേണം. അതാണ് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞത്. ഇനി അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് ആ ഭഗവത് സ്മരണ നമുക്ക് 2 തരത്തിൽ പറയുന്നത്. ഒന്ന് ധ്യാനത്തിലൂടെ, അതായത് യോഗകളിലൂടെ ധ്യാനം ചെയ്തുകൊണ്ടും, പിന്നത്തത് ഭക്തിയിലൂടെ. അപ്പൊ ആദ്യത്തെ ഭാഗം പറയുന്നത് 9 മുതൽ 13 വരെ ഭഗവത് സ്മരണം ധ്യാന മാർഗത്തിലൂടെ. ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഓക്കെ, അടുത്ത ഭാഗം. അപ്പൊ 9-ാമത്തിൽ എങ്ങനെ പറയണത്? കവിയും പുരാണ മനുശാസിതാരോ അണോരണീയാം സമനുസ്മരേത്യേ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കണം എന്നാ പറയുന്നത്? സർവജ്ഞനാണ് ഭഗവാൻ, ആദിപുരുഷനാണ് ഭഗവാൻ, സർവ്വതിന്റെ നിയന്താവാണ് ഭഗവാൻ, അണുവിനേക്കാൾ ചെറുതാണ്, സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനാണ്. അതായത് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ രൂപം. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന പോലെയല്ല, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. ആദിത്യ തേജസ്വി, ആദിത്യ തേജസ് വെച്ചാൽ സൂര്യന്റെ തേജസ് പോലെ, ആദിത്യ തേജസ്വി ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആരെ ധ്യാനിക്കേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് എടുത്തു പറയാനിവിടെ. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. അപ്പൊ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ആദിപുരുഷനാണ്, എല്ലാറ്റിന്റെ നിയന്താവും അണുവിനേക്കാളും ചെറുതുമാണ്, എല്ലാറ്റിന്റെയും പരിപാലകനും ഭൗതികമായ അനുമാനങ്ങൾക്കെല്ലാം അതീതനും ഭൗതിക പ്രകൃതിക്ക് അതീതനും അചിന്യ രൂപനും ആദിത്യ തേജസ്വിയുമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്നിവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? ഭഗവാൻ സർവജ്ഞനാണ് ഭഗവാൻ, ഭൂതം ഭാവി വർത്തമാനം എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. പിന്നെ അടുത്തത് പറയുന്നത് എല്ലാം പുരാണം, അതായത് എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. അനുശാസിതാര, അതായത് നിയന്താവാണ്, എല്ലാത്തിന്റെ നിയന്താവ് ആരാണ്? ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്താവ്. അണോരണീയാം, അണുവിനേക്കാൾ ചെറുത്. ആത്മാവ് എന്ന് വെച്ചാൽ ജീവാത്മാവിന്റെ വലിപ്പം നമുക്കറിയാം അല്ലെ. ഏറ്റവും അണുവായിട്ടുള്ള, അണുവിനേക്കാളും ചെറുതാണ് എന്ത്? ഭഗവാന്റെ പറയുന്നതാണ്, അണുവിനേക്കാളും ചെറുത്. അതുപോലെ തന്നെ ധാതാരം, പരിപാലകനാണ്, എല്ലാവരുടെയും പരിപാലകനാണ്. ഭൗതിക സങ്കല്പങ്ങൾക്ക് അപ്പുറം, ഭൗതികമായ എല്ലാ സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്. പിന്നെ
അതുപോലെ തന്നെ എപ്പോഴും ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അചിന്ത്യനാണ് ഭഗവാൻ, നമ്മുടെ ചിന്തകൾക്കെല്ലാം അപ്പുറത്ത് അചിന്ത്യനാണ്. ആദിത്യവർണ്ണൻ, സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനാണ്. പിന്നെ തമസാ പരസ്ത, തമസിന്റെ അപ്പുറത്ത്, തമസ് ഭഗവാനുള്ള സ്ഥലത്ത് എന്തുണ്ടാവില്ല? ഇരുട്ടില്ല, തമസില്ല, ഇരുട്ടില്ല. അപ്പൊ തമസിന്റെ അപ്പുറത്ത് ദിവ്യമായിട്ട്, അങ്ങനെയാണ് ആരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ നമ്മള് ധ്യാനിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ കവിയും പുരാണം അനുശാസിതാരം അണോരണീയം സമനുസ്മരേത്യേ സർവസ്യ സാധാരം അചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് പറയുന്നത്. ആ പരമസത്യം അവ്യക്തമാണ് അല്ലെങ്കിൽ അവ്യക്തിഗതമാണെന്ന് പറയുന്നവർക്ക് പറയുന്ന ഉത്തരമാണ് ഇവിടെ. ഭഗവാൻ ഒരു വ്യക്തിയായിട്ട്, ഒരു രൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നതെന്നും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കി തരാണ്. അപ്പൊ നമുക്കറിയാം എല്ലാ ദേവീ ദേവതകൾ എല്ലാവരും എന്ത് ചെയ്യുന്നവരാണ്? ഭഗവാനെ ധ്യാനിക്കുന്നവരാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോട് കൂടി ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാൻ, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മരണവേളയില് നമുക്ക് എന്ത് വേണം? മനസ്സിനെ ഭഗവാനിലേക്ക് ഉറപ്പിക്കേണ്ടതിനെ കുറിച്ച് ഭക്തിയോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനിൽ ഉറപ്പിക്കേണ്ടത് അതിനെ കുറിച്ച് ആ യോഗ ചെയ്യുന്നതിലൂടെ എങ്ങനെയാണ് നമുക്ക് അത് ചെയ്യാൻ സാധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് വേണ്ടത്? യോഗാനിഷ്ഠനായിട്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോട് കൂടിയിട്ട് ഭ്രൂമധ്യത്തില്, നമ്മള് ഈ പുരികത്തിന്റെ സെന്ററില് ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട്, പ്രാണവായുവിനെ അവിടെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ ചെയ്യുന്നവർക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതായത് ഇപ്പൊ യോഗാശക്തിയില് കുറെ മുന്നേറിയിട്ടുള്ളവർക്ക് എന്ത് സാധിക്കും? അവർ ആഗ്രഹിക്കുന്ന സമയത്ത്, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ശരീരം പ്രാണം വെടിയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഷഡ്ചക്ര യോഗ പദ്ധതി, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സാധാരണ ശുദ്ധ ഭക്തന്മാർ ഇത് ചെയ്യാറില്ല. പക്ഷെ ഭഗവാൻ ഇവിടെ ധ്യാനത്തിലൂടെ എങ്ങനെയാണെന്നുള്ള പറയാണ് ഇവിടെ. ആസന്ന മൃത്യുവായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ പറ്റി സ്മരിക്കാനാവില്ല. അപ്പൊ പെട്ടെന്ന് മരണം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കില്ല, മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നവർക്കാണ് ഭഗവത് പാദം പോകാൻ സാധിക്കുന്നത്. അപ്പൊ പെട്ടെന്നൊരു മരണം സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് എന്താ പറയുന്നത്? ഭഗവാനെ പറ്റി സ്മരിക്കാനായിട്ട് സാധിക്കില്ല. ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം അയാൾ പരിശീലിച്ചിരിക്കണം. മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമാണ്. അതിനാൽ ഒരാൾ ജീവിതദശയിൽ തന്നെ യോഗാചര്യയുടെ അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ മരണസമയത്ത് നമ്മളിപ്പോ പറയുന്ന പോലെയല്ല നമ്മുടെ മനസ്സ്, ഭയങ്കര അസ്വസ്ഥമായിരിക്കും നമ്മുടെ മനസ്സ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് വേണം? യോഗാചര്യയുടെ അതീന്ദ്രിയ സ്വഭാവം നമ്മൾ ശീലിക്കേണ്ടതാണ്. ഇപ്പൊ ഇവിടെ ധ്യാന യോഗത്തെ കുറിച്ച് പറയുന്നത് കൊണ്ടാണ് ഇവിടെ യോഗാചര്യയുടെ കുറിച്ച് പറയുന്നത്. അതുകൂടി നമ്മൾ ആലോചിക്കുക. അല്ലാണ്ട് ഇപ്പൊ യോഗ പഠിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മരണസമയത്ത് നമുക്ക് ആ മനസ്സിനെ, നമുക്ക് അസ്വസ്ഥമായിരിക്കുന്ന മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? യോഗാചര്യയിലൂടെ നമുക്ക് അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ നമുക്ക് പറയുന്നത്. യദക്ഷരം വേദവിദോ വദന്തി വിശ്യന്തി യദ്യർത്ഥയ വീതരാഗഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചര്യന്തി തത്തേ പദം സംഗ്രഹേണ പ്രവിക്ഷേ. വേദപഠനം ചെയ്തുകൊണ്ടും ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ചാണോ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നത്, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയ ഇനി ഞാൻ വിവരിച്ചു തരാം. അപ്പോ വേദപഠനം ചെയ്യുന്നവര്, ഇപ്പൊ നമുക്ക് എല്ലാത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പൊ വേദം പഠിക്കുന്നവര്, അതല്ല ഓംകാരം ഉരുവിടുന്നവര്, സന്യാസി വര്യന്മാര്, അവരൊക്കെ ഏത് ബ്രഹ്മപദം പോകാൻ വേണ്ടിയിട്ടാണോ, കാരണം ഇവരൊക്കെ എന്തിലാണ്? ബ്രഹ്മപദത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്നവരാണ്. അപ്പൊ ബ്രഹ്മപദം പോകാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഏത് പരിപൂർണതയെ ആശ്രയിച്ചാണോ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നത്, ആ മോക്ഷപ്രാപ്തിക്ക് കാരണമായിട്ടുള്ള പ്രക്രിയ അതാണ് ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്നത് എന്ന് പറയാണ്. അപ്പൊ അർജുനൻ അതിനെക്കുറിച്ച് പരിചയമില്ലാത്തത് കൊണ്ട് ഭഗവാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകാണ്.
ഭൂമധ്യത്തിൽ പ്രാണവായുവിനെ കേന്ദ്രീകരിച്ച് അനുഷ്ഠിക്കുന്ന ആ ഷഡ്ചക്ര യോഗത്തെ കുറിച്ച് ഭഗവാൻ അർജുനൻ ഉപദേശിച്ചു. ഈ അനുഷ്ഠാനത്തെ പറ്റി അർജുനൻ അറിവില്ലാത്തതിനാൽ അടുത്ത ശ്ലോകങ്ങളിൽ ആ യോഗ പദ്ധതി വിശദീകരിക്കുകയാണ് കൃഷ്ണൻ. അപ്പൊ ഇവിടെ അർജുനൻ ഇത്തരത്തിലുള്ള ആ ഷഡ്ചക്ര യോഗ പദ്ധതിയെ കുറിച്ച് അറിവില്ല, പരിചയമില്ലാത്തത് കൊണ്ട് ഭഗവാൻ ഇനി വരുന്ന ശ്ലോകങ്ങളില് അതിനെക്കുറിച്ച് ഷഡ്ചക്ര യോഗ പദ്ധതിയെ കുറിച്ചാണ് പറഞ്ഞു പോകുന്നത്, വിശദീകരിക്കുന്നത്. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരത്യ ച മൂർധന്യാധ്യായാത്മന പ്രാണം ആസ്ഥിതോ യോഗധാരണം. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളുടെ കഥ കടക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാൻ സാധിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞ പ്രകാരം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? യോഗം പരിശീലിക്കാനായിട്ട് ഇന്ദ്രിയങ്ങളുടെ കഥ കടയ്ക്കണം. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത്. അതിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കി പ്രാണവായുവിനെ മൂർധാവില് സ്ഥിരീകരിക്കുകയും ചെയ്താൽ നമുക്ക് എന്ത് സാധിക്കും? യോഗസ്ഥനാകാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് ഭഗവാൻ ഫസ്റ്റ് തന്നെ പറയുന്നത് ഇതിനാദ്യം തന്നെ നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കി പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് യോഗസ്ഥനാകാനായിട്ട് സാധിക്കും. ഇവിടെ പറഞ്ഞതുപോലുള്ള യോഗാനുഷ്ഠാനത്തിന് ആദ്യമായിട്ട് വേണ്ടത് സർവ്വ ഇന്ദ്രിയങ്ങളുടെയും കവാടങ്ങൾ അടയ്ക്കുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളുടെ കവാടങ്ങൾ അടയ്ക്കാം. ഇതിനെയാണ് നമ്മൾ എന്ത് പറയണത്? പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ പിന്തിരിക്കൽ എന്ന് പറഞ്ഞത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയണത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. നമ്മള് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ പഠിക്കുന്നില്ലേ? യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതിൽ പ്രത്യാഹാരം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിക്കുന്നതിനാണ് നമ്മള് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസനം ലഭ്യമായി തീരും. അപ്പൊ ഭക്തിയോടുകൂടി സേവനത്തിൽ മുഴുകിയിട്ട് എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് എന്ത് സാധിക്കും? ഇളക്കമില്ലാത്ത അതീന്ദ്രിയമായ സമാധി അനായാസന പ്രയാസമില്ലാതെ തന്നെ ലഭിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പിന്നെന്താ പറഞ്ഞ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഓമ്യത്തേകാക്ഷരം ബ്രഹ്മം വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതിത്യജൻ ദേഹം സായാതി പരമാം ഗതി. ഇവിടെ എന്താ പറഞ്ഞ? ഇങ്ങനെ യോഗസ്ഥനായിട്ട് ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിൽ എത്തുമെന്നതിന് സംശയമില്ല. അപ്പൊ ഇങ്ങനെ യോഗസ്ഥനായിക്കൊണ്ട് ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം ഉച്ചരിച്ചുകൊണ്ട്, ഓം എന്ന ഉത്തമമായിട്ടുള്ള വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും, ഓം എന്ന് പറഞ്ഞാലും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ശരീരം വെടിയുന്നവർക്ക് ആധ്യാത്മിക ലോകങ്ങളിൽ എത്തും എന്നതിന് സംശയമില്ല. ഇവിടെ ഓം എന്ന് പറയുന്നതും ഓംകാരവും അതുപോലെ തന്നെ ബ്രഹ്മവും, അതായത് ഭഗവാൻ കൃഷ്ണനും എല്ലാം എന്താണ്? വിഭിന്നങ്ങളല്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. ഓംകാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളല്ലെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദമാണെന്ത്? ഓംകാരം എന്ന് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചൊല്ലുമ്പോ നമ്മൾ അതിൽ ഓം ചേർക്കാതെയാണ് ചൊല്ലുന്നത് അല്ലെ? എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഓംകാരം അന്തർലീനമാണ്. അപ്പൊ നമ്മൾ മറ്റുള്ള മന്ത്രങ്ങൾ എന്ത് ചൊല്ലുമ്പോഴും ഓം എന്ന് ആദ്യം ചേർത്തിട്ടാണ് നമ്മൾ എല്ലാം ചൊല്ലുന്നത്. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് ഓൾറെഡി എന്താണ്? അത് പൂർണ്ണമായിട്ടുള്ള ഒരു മന്ത്രമാണ്. കാരണം അതില് ഓം എന്ന് ചേർക്കാതെ തന്നെ അത് പൂർണ്ണമാണ്. കാരണം ഓം അതില് അന്തർലീനമായിട്ടുണ്ട്. മറ്റുള്ള മന്ത്രങ്ങള് ഓം ചേർത്താലാണ് ഭഗവാനും കൂടി സ്മരിച്ച ഭഗവാനും കൂടി വന്നാലാണ് അതെന്താവണത്? അത് പൂർണ്ണമാകുന്നത് ആ മന്ത്രം. ജീവിതത്തിന്റെ അന്ത്യത്തില് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായിട്ടും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നിൽ എത്തിച്ചേരുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ ജീവിതത്തിന്റെ അവസാനം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് മരണം സംഭവിക്കുന്നതാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ എവിടേക്ക് എത്തും? ആധ്യാത്മിക ലോകങ്ങളിൽ എത്തും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇത്രയും നമുക്ക് പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? ധ്യാന യോഗത്തിലൂടെ അല്ലെ? ധ്യാന യോഗത്തിലൂടെ
ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഭക്തി മാർഗത്തിലൂടെ ഭഗവാന്റെ സ്മരണത്തെ കുറിച്ചാണ് അടുത്ത 14, 15, 16 ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ഇവിടെ 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അനന്യചേത സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. ഇവിടെ പറയുന്നത് അനന്യചേത സതതം എന്നാ പറയുന്നത്. അതായത് മറ്റൊന്നിനെയും വിചാരിക്കാതെ, മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ, അനന്യചേത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ലാതെ, അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ഇവിടെ പറയുന്നത് അനന്യചേത. അനന്യചേത സതം എന്ന് വെച്ചാല്, അനന്യചേത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക, അതാണ് പറയുന്നത്. അപ്പൊ നിരന്തരം ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടുകൂടി ഭഗവാൻ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ എപ്പോഴും എങ്ങനെയാണ്? സുപ്രാപ്യനാണ്. ഞാൻ എപ്പോഴും ആ വ്യക്തിക്ക് പ്രാപ്യനായിരിക്കും. കാലദേശം കൂടാതെ വ്യതിചലിക്കാതെയും എല്ലായ്പ്പോഴും കൃഷ്ണനെ ചിന്തിക്കുന്നു എന്നതാണ് ശുദ്ധഭക്തന്റെ സവിശേഷ ഗുണം. ഒരു ശുദ്ധഭക്തൻ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കാലോ ദേശോ അതൊന്നും ആർക്ക് ബാധകമല്ല. ഒരു ശുദ്ധഭക്തനെ സംബന്ധിച്ച് ബാധകമല്ല. അദ്ദേഹം എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടും ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇതിനൊരിക്കലും വിഘ്നം ഉണ്ടാകുന്നില്ല. എവിടെ വെച്ചും ഏത് സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ സേവിക്കാം. അപ്പൊ നമ്മളിപ്പോ രാവിലെ നമുക്ക് 4 മണിക്ക് ബുദ്ധിമുട്ടാണ് അല്ലെ, നമ്മൾ വിടും, നമ്മള് ആ സമയത്ത് ചെയ്യില്ല. ഇപ്പൊ നമുക്കൊരു പനി വന്നാൽ നമ്മൾ ആ ദിവസം വിചാരിക്കുന്നു നാമം ജപിക്കേണ്ട, നമ്മൾ ചിന്തിക്കും. അതല്ല, നമുക്ക് എന്തെങ്കിലും വേറെ കാര്യങ്ങൾ വന്ന് അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നാമജപം മാറ്റിവെക്കും. അങ്ങനെയല്ല ഒരു ശുദ്ധഭക്തൻ എങ്ങനെ പറയുന്നത്? നമ്മളെ സമയത്തിനോ കാലത്തിനോ ദേശത്തിനോ ഇതിനൊന്നും ആര് പരിഗണിക്കുന്നില്ല? ഒരു ശുദ്ധഭക്തൻ. കാരണം ഏത് സമയത്തും അനന്യചേത, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഏതിനാണ് പ്രാധാന്യം? ഭഗവാന് വേണ്ടിയിട്ട്. അതാണ് ശുദ്ധഭക്തന്റെ ഒരു ലക്ഷണം പറയുന്നത്. അങ്ങനെയുള്ള ഒരു ശുദ്ധഭക്തൻ നിരന്തരം ഭഗവാന് സേവനം ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഭക്തന് ഭഗവാൻ എപ്പോഴും പ്രാപ്യനായിരിക്കും, സുപ്രാപ്യനായിരിക്കും. അപ്പൊ ആരാധന പദ്ധതിയെ കുറിച്ച് പറയുമ്പോൾ ഭക്തി യോഗികൾ 5 തരത്തിൽ പറയാം. ശാന്തഭക്തന്മാര്, ശാന്തഭാവത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവര്, ദാസ്യഭാവത്തിൽ ആരാധിക്കുന്നവർ, സഖ്യഭാവത്തിൽ ആരാധിക്കുന്നവര്, വാത്സല്യഭാവത്തില്, മാധുര്യഭാവത്തിൽ ആരാധിക്കുന്നത്. ഇപ്പൊ പല ഭാവത്തില് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. ഭഗവാൻ ആഗ്രഹിക്കുന്നവര് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, 5 തരത്തില് ഇവിടെ നമ്മൾ പറയുന്നത്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതിം. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരമായി ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവര് പരിപൂർണത നേടിയവരായതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ ദുഃഖപൂർണമായിട്ടുള്ള അസ്ഥിരമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കളാണവർ, ശുദ്ധഭക്തന്മാരാണവർ. മഹാത്മാക്കൾ ശുദ്ധഭക്തന്മാരാണവർ. അവർക്ക് പിന്നെ എന്ത് വേണ്ടി വരില്ല? ഈ ലോകത്തേക്ക് ദുഃഖം നിറഞ്ഞ അസ്ഥിരമായിട്ടുള്ള 2 കാര്യം പറഞ്ഞു ഈ ലോകത്തെ കുറിച്ച്. ഒന്ന് ദുഃഖപൂർണമാണ്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നു ദുഃഖപൂർണമാണെന്ന്. പിന്നെന്താണ്? അസ്ഥിരമാണ്, അതിനെന്തില്ല? ശാശ്വതമായൊരു നിലനിൽപ്പില്ലാത്തതാണ് എന്ത്? ഈ ഭൗതിക ലോകം. ഈ ലോകത്തിലേക്ക് അവർക്ക് തിരിച്ചു വരേണ്ടതില്ല എന്ന് ഭഗവാൻ പറയുന്നു. അസ്ഥിരമായി പ്രപഞ്ചം എങ്ങനെയാണ്? ജനന, വാർദ്ധക്യ, രോഗമരണം എന്നിവയാൽ ക്ലേശബഹുലമാകിയാൽ പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയില്ല. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അസ്ഥിരമാണെന്നും ദുഃഖാലയമാണെന്നും ഭഗവാൻ പറയുന്നു. ഇവിടെ എന്താണ് അനുഭവിക്കുന്ന ക്ലേശങ്ങള്? ജന്മ, മൃത്യു, ജരാവ്യാധി, ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ഈ 4 ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് എന്ത്? ഈ ഭൗതിക പ്രപഞ്ചം. അപ്പൊ അതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ലോകത്തേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണ്ട? ഈ ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ഇനി എന്താ പറയണത്? ഈ ലോകത്തിൽ എങ്ങനെയാ പറയണത്? ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഒന്നും കൂടി ഭഗവാൻ പറഞ്ഞു തരാണ്. ഭൗതിക ലോകത്തില് സർവോന്നതമായ ഗ്രഹം, ഏറ്റവും മുകളിലുള്ള ഗ്രഹം നമ്മൾ കണ്ടു, ബ്രഹ്മലോകം. ബ്രഹ്മാവിന്റെ ലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ള വരെ എങ്ങനെയാണ്? ജനന മരണങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് നടന്നുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ബുദ്ധിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ഏറ്റവും ഉയർന്ന ലോകം, അതായത് ബ്രഹ്മലോകം, സത്യലോകം എന്നും കൂടി പറയാം. ആ സത്യലോകം മുതല് ഏറ്റവും താഴത്തുള്ള 14 ലോകങ്ങളിൽ ഏറ്റവും താഴത്തുള്ള ലോകങ്ങൾ വരെ എല്ലാവിടും എന്തുണ്ട്? ദുരിതം നിറഞ്ഞതുമാണ്, ജനന മരണങ്ങളുണ്ട്. അപ്പൊ ആ ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലാണെങ്കിലോ പിന്നെ അവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ മനസ്സിലാക്കി തരാണ്. ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന് മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിലെത്തുന്നു. എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടി വരും. അപ്പൊ ഈ ഭൗതിക ലോകത്ത് നമ്മൾ എവിടെയായാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കണം? നമ്മൾ എവിടെയാണെങ്കിലും, ഭൗതിക ലോകത്തായാലും ആത്മീയ ലോകത്തായാലും നമ്മൾ കൃഷ്ണാവബോധം പരിശീലിച്ചു കൊണ്ടേയിരിക്കണം, ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് എന്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കും? പുരോഗതി വന്നുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോ ബ്രഹ്മലോകത്തിൽ പോയാലും നമ്മൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. കാരണം ബ്രഹ്മാവും അവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എവിടേക്ക് പോകാൻ പറ്റും? ആത്മീയ ലോകത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ എവിടേക്ക് വരും? ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും. ഹരേ കൃഷ്ണ, മനസ്സിലായോ ഞാൻ പറഞ്ഞതല്ല? മനസ്സിലായി. ഇനി അടുത്ത ഭാഗം ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ താരതമ്യം മഹാത്മ്യത്തെ കുറിച്ചാണ് പറയുന്നത്. സഹസ്രയുഗ പര്യന്തം അഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്തം തേഹോ രാത്ര തേഹോ രാത്രാവിദോ ജനഃ. അപ്പൊ ഇവിടെ പറയുന്നത് മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അത്ര തന്നെ. സഹസ്ര യുഗ പര്യന്തം. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? മനുഷ്യഗണിത പ്രകാരം 1000 ചതുർയുഗങ്ങളാണ് കേട്ടോ. ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന്. ദിവസം എന്ന് വെച്ചാൽ പകല് അത്ര തന്നെ. ദിവസം എന്ന് വെച്ചാൽ പകലിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഒരു പകലിന് അത്ര തന്നെ എന്തുണ്ട്? രാത്രിക്കും വേണം. അപ്പൊ മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ഒരു പകലെന്ന് പറയുന്നത് എന്താണ്? 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അത്രയും തന്നെ എന്തുണ്ടാവും? രാത്രി ഉണ്ടാവും. അപ്പൊ ഒരു ദിവസം എന്ന് പറഞ്ഞാല് എന്താണ്? 2000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ഇവിടെ പറഞ്ഞ ദിവസം എന്ന് പറഞ്ഞത് രാത്രിയാണ്, പകലിനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് നമ്മളെ ട്രാൻസ്ലേഷനിൽ വരുന്ന മിസ്റ്റേക്ക് ആണത്. ഡേ എന്ന് പറയുന്നത് പകലെന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇംഗ്ലീഷിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ വരുന്ന മാറ്റങ്ങളാണത്. അപ്പൊ മനുഷ്യഗണിത പ്രകാരം 1000 ചതുർയുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു പകലിന്. അത്രയും തന്നെ എന്ത് വേണം? രാത്രിക്കും വേണം. അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ ചതുർയുഗങ്ങളുടെ കാലയളവ് നമുക്കറിയാവോ? പറഞ്ഞിട്ടുണ്ടോ? കാലയളവ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം 4,32,000. അതെ അറിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ക്ലാസ്സിൽ. പുതിയവരോടാ ചോദിക്കുന്നത്. ക്ലാസ് നേരത്തെ കേട്ടവരോടല്ല, പുതിയവരോടാ ചോദിക്കുന്നത്. ലെവൽ 2 ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്തിട്ടുള്ളവരോട്. പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ ക്ലാസ്സിൽ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഉണ്ടെന്നാണ് ഓർമ്മ. ഓക്കെ, നമുക്ക് അല്ലെങ്കിൽ പിന്നെ പറയാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഒന്നുകൂടി പറയാം, നോക്കാം. അപ്പൊ സഹസ്രയുഗം, അപ്പൊ നമ്മൾ പറഞ്ഞ മനുഷ്യഗണിത പ്രകാരം 1000 ചതുർയുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. അത്ര തന്നെ എന്തുണ്ട്? രാത്രിയുണ്ട്. അപ്പൊ ഓരോ യുഗങ്ങൾ, അപ്പൊ 43,20,000 ആണെന്ന് തോന്നുന്നു എന്റെ ഒരു ഓർമ്മ. അപ്പൊ അതാണ് ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ. ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇത് 4 കൂടുമ്പോഴാണ് ഒരു ചതുർയുഗം വരുന്നത്. അങ്ങനത്തെ 1000 ചതുർയുഗം വേണം. ഈ 4 ചതുർയുഗം കൂട്ടുമ്പോ കിട്ടുന്ന നമ്പറാണ് എന്റെ ഒരു ഓർമ്മ പറയുന്നതാണ് 43,20,000. അങ്ങനത്തെ 1000 ചതുർയുഗമാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അത്രയും തന്നെ എന്ത് വരുന്നുണ്ട്? രാത്രിയും വരുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മുടെ 3,13,40,000 വർഷങ്ങളാണ് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം എന്ന് പറയുന്നത് ഇത്രയാണ് വരുന്നത്. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അതിരറ്റതും അസാധാരണവും എന്ന് തോന്നാം. പക്ഷെ നിത്യതയുടെ കാഴ്ചപ്പാടിൽ ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമാണത്. അപ്പൊ നിത്യതയുടെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ എന്താണ്? ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമായിട്ടുള്ളതാണെന്ന് പറയാം. നമുക്ക് തോന്നും, ചിന്തിക്കുമ്പോ എന്താണ് പറയാ, ബ്രഹ്മാവിന്റെ കാലയളവ് ഭയങ്കര വലുതായിട്ട് തോന്നും. അപ്പൊ നമ്മളെ മുന്നില്
ഈയാമ്പാറ്റ ഉണ്ടല്ലോ, മഴപ്പാറ്റ, കേട്ടിട്ടില്ലേ ഈയാമ്പാറ്റ? അതിന്റെ ആയുസ് എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂർ അതിന്റെ ആയുസ്. അപ്പൊ നമ്മളെ മുന്നിൽ അതിന്റെ ആയുസ് എത്രയുള്ളൂ? ഒരിത്തിരി സമയമുള്ളൂ അല്ലെ? അതേപോലെയാണ് നമ്മുടെ ആയുസ് ദേവന്മാരുടെ മുന്നില്. നമ്മളെ ആയുസ് ദേവന്മാരെ സംബന്ധിച്ച് നമുക്ക് ചെറിയൊരു ആയുസ്, നമ്മളൊരു 100 വർഷം ജീവിക്കാന്ന് പറഞ്ഞാൽ ദേവന്മാരെ ചിന്തിക്കും ചെറിയൊരു സമയം നമുക്കുള്ളൂന്ന്. അപ്പൊ നമ്മളെ മുന്നില് ഈയാമ്പാറ്റയുടെ ആയുസ് എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. അപ്പോ അതാണ് പറഞ്ഞ നിത്യതയുടെ കാഴ്ചപ്പാട് ഇതൊക്കെ ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമാണ്. അപ്പൊ ഓരോ ജീവാത്മാക്കളുടെയും ആ ലൈഫ് സ്പാൻ, ആ ജീവിത കാലയളവ് വ്യത്യാസമായിരിക്കും. അപ്പൊ നമ്മളെ ചിന്താഗതി അനുസരിച്ച് ബ്രഹ്മാവിന്റെ ആയുഷ്കാലം വളരെ കൂടുതലായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ ഓരോന്നിന്റെയും വ്യത്യസ്തമാണ്, ഓരോ ജീവാത്മാക്കളുടെയും ഇത് വ്യത്യസ്തമായിരിക്കും. അവ്യക്താദ്യക്തയാ സർവ പ്രഭവന്ത്യാഹ രാഗമേ രാത്ര്യാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിനത്തിന്റെ ആരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ പറയുന്നത് ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ എല്ലാ ഭൂതങ്ങളും സർവഭൂതങ്ങളും അവ്യക്തയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ ഇതെല്ലാം അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അതായത് ഇവിടെ പറയുന്നത്, നമുക്ക് സാധാരണ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് 2 തരത്തില് പ്രളയം സംഭവിക്കും. നമ്മുടെ ഈ ഭൗതിക ലോകത്ത് 2 തരത്തില് പ്രളയം സംഭവിക്കും. ഒന്ന് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ, ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിഞ്ഞ് രാത്രിയാകുന്ന സമയത്ത് ഒരു പ്രളയം സംഭവിക്കും. പിന്നെ രണ്ടാമത്തത് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ, നമ്മൾ ഈ പറഞ്ഞ 3 കോടിയായ ഒരു കാലയളവ് പറഞ്ഞില്ലേ, ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ അപ്പോൾ ഒരു പ്രളയം സംഭവിക്കും. അപ്പൊ 2 പ്രളയം. ഒന്നാമത്തത് ബ്രഹ്മാവിന്റെ ഒരു പകല് തീരുമ്പോ, അതായത് 1000 ചതുർയുഗങ്ങൾ കഴിയുമ്പോ രാത്രിയാകും. രാത്രിയാകുന്ന സമയത്ത് വരുന്ന പ്രളയാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നതിന്, നൈമിത്തിക പ്രളയം. അപ്പൊ ആ പ്രളയത്തില് ആദ്യത്തെ 3 ലോകങ്ങൾ, ബ്രഹ്മലോകം തൊട്ടുള്ള ആദ്യത്തെ 3 ലോകങ്ങൾ കഴിഞ്ഞുള്ള എല്ലാതും എന്ത് ചെയ്യും? എല്ലാതും അവ്യക്തതയിലേക്ക് ലയിക്കും. അതായത് ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രാത്രിയായി കഴിഞ്ഞ് നേരം വെളുക്കുമ്പോ, അതായത് പകല് വരുമ്പോ, അടുത്ത പകല് വരുമ്പോ വീണ്ടും എന്ത് സംഭവിക്കും? വീണ്ടും അതെല്ലാം പ്രത്യക്ഷീഭവിക്കും, ഭഗവാന്റെ വായ്ക്കുള്ളിൽ നിന്ന് വീണ്ടും വരും. പിന്നെ രാത്രിയാവുമ്പോ വീണ്ടും അതൊക്കെ അവ്യക്തതയിലേക്ക് പോകും. പിറ്റേ പകൽ വരുമ്പോ വീണ്ടും അതൊക്കെ പ്രത്യക്ഷീഭവിക്കും. അപ്പൊ അതാണ് ഇത് നൈമിത്തിക പ്രളയത്തിൽ നടക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രളയമാണ് മഹാപ്രളയം. ആ മഹാപ്രളയം പറയുമ്പോ എന്താണ്, ബ്രഹ്മാവ് അടക്കം എല്ലാ ജീവാത്മാക്കളും എന്താണ്, എല്ലാതും ഇല്ലാതാകും. പുതിയ ബ്രഹ്മാവ് വരും. പിന്നെ കാരണം ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലേ, ബ്രഹ്മാവ് എന്ന് വെച്ചൊരു പൊസിഷൻ തന്നെയാണല്ലോ ഒക്കെ. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ 100 വർഷത്തെ ആയുസ് കഴിയുമ്പോ അപ്പൊ എന്താണ്, പുതിയ ബ്രഹ്മാവ് വരും. അപ്പൊ ഈ ബ്രഹ്മാവും ഇല്ലാണ്ടായിട്ട് രണ്ടാമതെല്ലാം വരുന്നതാണ് മഹാപ്രളയം എന്ന് പറയുന്നത്. അപ്പൊ 2 തരത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ആരംഭിക്കുമ്പോ എല്ലാതും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കും. അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോ ഇതൊക്കെ അവ്യക്തതയിലേക്ക് തന്നെ വീണ്ടും ലയിക്കും. ഭൂതഗ്രാമസ്ഥ ഏവായം ഭൂത്വാ പ്രലീയതേ രാത്രിയാഗമേ വശപാർത്ഥ പ്രഭവത്യാഹ രാഗമേ. വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ ഇതേപോലെ തന്നെ അപ്പൊ ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ ഇത് വീണ്ടും സംഭവിക്കും. രാത്രിയാകുമ്പോ ഇതൊക്കെ വീണ്ടും നശിക്കുകയും ചെയ്യും. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ നമ്മള് വിചാരിച്ചാലും ഇല്ലെങ്കിലും നമുക്കൊക്കെ എന്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കും? അപ്പൊ മരണം സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത് തന്നെയാണ് ഇതൊക്കെ. കൃഷ്ണാവബോധം ആർജിച്ച മനീഷികൾ മാത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമോച്ചാരണത്തിൽ മുഴുകി മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിനായിട്ട് അർപ്പിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധ്യാത്മിക ഗ്രഹത്തിൽ പ്രവേശിക്കാനും അവിടെ പുനർജന്മ ക്ലേശത്തിനിട വരാതെ ശാശ്വത ആനന്ദം അനുഭവിക്കാനും സാധിക്കും. പക്ഷേ പറയുന്നത്, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് സാധിക്കും. കൃഷ്ണാവബോധം ഉദിച്ചവര് ഭഗവാന്റെ സ്മരണ ഇപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ഉച്ചാരണത്തിൽ മുഴുകി കഴിയുന്നത് കൊണ്ട്, ഭഗവത് സേവനത്തില് ജീവിതം അർപ്പിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അവിടെ പിന്നെ എന്തുണ്ടാവില്ല? നമ്മൾ ഈ പറഞ്ഞ നൈമിത്തിക പ്രളയം ഉണ്ടാവില്ല, മഹാപ്രളയം ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് പുനർജന്മത്തിന്റെ ക്ലേശത്തിന് ഇടവരാതെ ശാശ്വതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാനായിട്ട് അത്തരക്കാർക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പരസ്തമാത്തു ഭാവോജ്ഞോ വ്യക്ഷേത സനാതനഃ യസ സർവേഷു ഭൂതേഷു നശ്യൽസു ന വിനശ്യതി. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്?
വ്യക്തവും അവ്യക്തമായ ഭൗതിക പ്രകൃതിക്ക് അതീതനായിട്ട് സനാതനമായ മറ്റൊരു വ്യക്തിഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിനൊരിക്കലും നാശമില്ല, സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് വ്യക്തമായിട്ടും അവ്യക്തവുമായിട്ടുള്ള ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ള ഭാവം, അതായത് ആത്മീയമായ ലോകം, ആ ലോകത്തിനൊരിക്കലും നാശമില്ലാത്തതാണ്. അത് സർഗത്തിന്റെ അവസാനത്തിലും, നമ്മൾ ഈ പ്രപഞ്ചം അവസാനിച്ചാലും നിലനിൽക്കുന്നതാണ് എന്ത്? ആധ്യാത്മിക ലോകങ്ങള്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഭഗവാന് കൃഷ്ണാവബോധം പരിശീലിക്കുക എന്നുള്ളതാണ് നമുക്ക് അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം. കാരണം അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? നമുക്ക് നാശമില്ലാതെ ഇരിക്കുന്നത്. നമുക്ക് എപ്പോഴും ഭഗവത് സ്മരണയോടെ ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരുന്നാല് നമുക്ക് അതീന്ദ്രിയ പദത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈ ജന്മ മൃത്യുവിന്റെ ബുദ്ധിമുട്ടുകള് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അവ്യക്തോക്ഷര ഇത്യുക്തം സമാഹു പരമാം ഗതിം യം പ്രാപ്യാന നിവർത്തന്തേ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതും ഇല്ലാത്തതുമാണ് എന്റെ പരമധാമം. ഇനി ഭഗവാൻ അപ്പൊ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭൗതിക പ്രകൃതിക്ക് അതീതമായ ആ സനാതന ലോകത്തിലേക്ക് എത്താൻ ശ്രമിക്കണം എന്നാ പറഞ്ഞത് അല്ലെ ഭഗവാൻ. അപ്പൊ ആ ലോകത്തെ കുറിച്ച് പറയാണ്. ആ ലോകം എങ്ങനെയാണ്? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്ത്? ഭഗവാന്റെ പരമമായ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടതില്ലാത്തതാണ്. വേദാന്തികള്, വേദം അറിയുന്നവർ അതിനെ അവ്യക്തമായിട്ടാണ് പറയുന്നത്, അക്ഷയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്, പിന്നെ പരമമായ പ്രാപ്യസ്ഥാനം എന്നാണ് അത് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ലോകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെന്ത് വരില്ല? വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവാൻ പറയാണ് ചിന്താമണി ധാമം. ചിന്താമണി ധാമം എന്നത് ചിന്തിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നടക്കും, സർവ്വ അഭിലാഷങ്ങൾ നിറവേറ്റാം. അതാണ് എന്ത്? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് സ്തുതിക്കുന്നത്. ഭൂമിയിൽ ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായിട്ട് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. മഥുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചുകൂടിയത്. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോ ഭഗവാൻ ഒറ്റയ്ക്കല്ല വന്നത്, ഭഗവാൻ വൃന്ദാവനം കൊണ്ടാണ് ഇവിടേക്ക് വന്നത്. എവിടെയാണ് ഭഗവാൻ അവതരിച്ചത്? ഭഗവാൻ അവതരിച്ച സമയത്ത് മഥുര ജില്ലയിൽ, അതായത് ഭൂമി ഡൽഹിക്ക് അടുത്തുള്ള ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന ഭൗതിക പ്രതിരൂപം, അതായത് മഥുര ജില്ലയിലെ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന പ്രദേശം ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോ ഭഗവാൻ കളിച്ചു നടന്ന സ്ഥലമാണ് എന്ത്? വൃന്ദാവനം. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാണ് ചെയ്തത് ഭഗവാൻ. പുരുഷസപരം പാർത്ഥ ഭക്ത്യാ ലഭ്യസ്തനന്യ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിതം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യമാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവ്വവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ, ഇപ്പൊ നമ്മൾ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറഞ്ഞു, ഭഗവാന്റെ ധാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ അപ്പൊ നമുക്ക് അവിടേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ആ പരമദിവ്യോത്തമ പുരുഷൻ എല്ലാവർക്കും സുപ്രാപ്യനാണ്. എങ്ങനെ? ഭക്തിയിലൂടെ മാത്രം. വേറൊരു ഷോർട്ട് കട്ടും നമുക്ക് എന്തില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ടില്ല. അപ്പൊ ഭഗവാൻ സ്വധാമത്തിലാണ്. ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സ്വധാമത്തില്, ഭഗവാന്റെ ധാമത്തിലാണ്. പക്ഷെ എന്നാലും ഭഗവാൻ എങ്ങനെയാണ്? സർവ്വവ്യാപിയാണ്. എല്ലാവരും ഭഗവാൻ ഉണ്ട്. സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് ആര്? ഭഗവാൻ എന്നും നമുക്ക് ഇത് ഇവിടെ പറഞ്ഞു തരാണ്. ആനന്ദ ചിന്മയ രസ എന്നാണ് ആധ്യാത്മിക ആനന്ദപൂർണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിത വിശേഷിപ്പിക്കുന്നത്. അവിടെ കാണാവുന്ന വർണ്ണവിശേഷങ്ങൾക്കെല്ലാം ഒരേ ഗുണമാണ്. എല്ലാം എന്താണ്? ആധ്യാത്മികമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാതും എങ്ങനെയാണ്? ജീവനില്ലാത്തതാണ്. എല്ലാതും ചരങ്ങളും ചരിക്കാത്തതുമായിട്ടുള്ള പറഞ്ഞു. പക്ഷെ ആത്മീയ ലോകത്ത് അങ്ങനെയല്ല. എല്ലാത്തിനും ഒരേ ഒരു ഗുണം. എല്ലാതും എന്താണ്? ആധ്യാത്മിക ആനന്ദം നിറഞ്ഞതാണ്. എല്ലാത്തിനും എന്തുണ്ട്? ജീവനുള്ളതാണ്. എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സാധിക്കുന്നതാണെന്ന് നമുക്ക് പറയാം. ആധ്യാത്മിക ലോകത്ത്, ഭൗതിക ലോകത്ത് പോലെ നിർജീവങ്ങളായിട്ടുള്ളതല്ല ആധ്യാത്മിക ലോകത്ത്.
ആധ്യാത്മിക ലോകം, പരലോകാന്റെ ലോകത്തെ കുറിച്ച് പറയാണ്. ഭഗവാനും ഭഗവാന്റെ ധാമവും ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. ഭഗവാന്റെ ധാമവും ഭഗവാനിൽ നിന്ന് ഒരിക്കലും വ്യത്യസ്തമല്ല. പിന്നെ അതെന്താണ്? സനാതനമാണ്, ജനന മരണങ്ങളിൽ നിന്ന് മുക്തമായിട്ടുള്ളതാണ്, അക്ഷയമായിട്ടുള്ളതാണ്. കൃഷ്ണന്റെ ഉയർന്ന ശക്തി, ഗുണനിലവാരത്തില് ഭൗതിക ശക്തിയേക്കാളും ഉയർന്നതാണ് എന്ത്? ഭഗവാന്റെ ശക്തി. പിന്നെ പരിധിയില്ലാത്ത ആനന്ദം. നമ്മൾ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുരിതങ്ങൾ നിറഞ്ഞതാണ്. പക്ഷെ ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അവിടെ അതീന്ദ്രിയ ആനന്ദം, പരിധിയില്ലാത്ത ആനന്ദമാണ് അവിടെ കിട്ടുന്നത്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ് എന്ത്? ഭഗവാന്റെ ലോകത്ത്. എല്ലാം ആകർഷകമാണ്. അവിടെ എല്ലാം എന്താണ്? നമ്മളെ ആകർഷിക്കുന്നതാണ്. അവ്യക്തമാണ്, നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതല്ല. വ്യക്തമല്ല, അവ്യക്തമാണൊക്കെ. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമാണ്. പരമമായ പ്രാപ്യസ്ഥാനമാണ്. ഒരിക്കൽ എത്തിച്ചേർന്ന പിന്നെ മടങ്ങി വരേണ്ടതുമാണ് എന്ത്? ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്. അതാണ് ആധ്യാത്മിക ലോകവും ഭഗവാന്റെ ആധ്യാത്മിക ലോകം, ആത്മീയ ലോകം, ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗം ഭക്തി, പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരത്തെ കുറിച്ച് പറയുന്നു. 23 മുതൽ 28 വരെ. ഈ 5 ശ്ലോകം കൂടി എടുക്കാനായിട്ട് പറ്റുമോ, അതോ നാളേക്ക് വെക്കണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 23. ഇനി ഓരോ സമയത്തും മരണം സംഭവിക്കുന്നവരെ കുറിച്ചാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. യത്ര കാലേത്വനാവൃത്തി ആവൃത്തി ചൈവന യോഗിന പ്രയാത യാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളിൽ വീണ്ടും ജനിക്കണം എന്നുള്ളതുമാണ് ഇനി പറഞ്ഞു തരാം. അപ്പൊ ഏതൊക്കെ സമയത്ത് നമ്മൾ മരണപ്പെട്ടാല് നമുക്ക് വീണ്ടും ജനിക്കേണ്ടി വരും, ഏതൊക്കെ സമയത്ത് നമുക്ക് മരണം സംഭവിച്ചാൽ നമ്മൾ ജനിക്കേണ്ടി വരില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പക്ഷെ ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകവുമല്ല. അല്ലാത്തവരെ കുറിച്ചാണ് ഇതൊക്കെ പറയുന്നത്. ഭഗവാന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധ ഭക്തന്മാർ തങ്ങളുടെ മരണം എപ്പോൾ എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് ആലോചിക്കാറില്ല. അപ്പൊ ശുദ്ധ ഭക്തന്മാരെല്ലാം ഭഗവാന് സമർപ്പിച്ചവരാണ്. അവരൊരിക്കലും അവരുടെ മരണത്തെ കുറിച്ച് അവർ ചിന്തിക്കുന്നേ ഇല്ല. കാരണം അവരതെല്ലാം ഭഗവാൻ ഏൽപ്പിച്ച് സന്തുഷ്ടരായിട്ട് നിഷ്പ്രയാസം ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകുന്നു. കാരണം അവർക്കറിയാം എന്താണ്, നമ്മൾ ഭഗവാന്റെ സന്നിധിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അവർക്ക് ഒരിക്കലും എന്തില്ല, അതിനെക്കുറിച്ച് ഭയമുണ്ടാവുന്നില്ല. നമ്മുടെ ഏറ്റവും വലിയ ഭയമാണ് നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ ഇല്ലാതാകുന്നത്. എന്താണ്? മരണഭയം. അതാണ് നമ്മുടെ ഇല്ലാതാകുന്നത് കൃഷ്ണാവബോധത്തിൽ വരുമ്പോ. അഗ്നിർ ജ്യോതിർരഹ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മ ബ്രഹ്മാവിദോ ജനഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അപ്പൊ അഗ്നിയുടെ സാന്നിധ്യം, ജ്യോതിസിന്റെ സാന്നിധ്യം, അതായത് വെളിച്ചത്തിന്റെ സാന്നിധ്യം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അഗ്നി ജ്യോതിസിന്റെ സാന്നിധ്യം, പകലുള്ള ശുഭമുഹൂർത്തം, അത് വെളിച്ചത്തില്, അത് പകലുള്ള ശുഭമുഹൂർത്തത്തില്, ശുക്ലപക്ഷം, ശുക്ലപക്ഷം എന്ന് വെച്ചാൽ എന്താണ്? ഫുൾ മൂണിന്റെ ഇരുട്ടിൽ നിന്ന് ഫുൾ മൂൺ വരുന്നത് അല്ലെ, ഫുൾ മൂണിലേക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉത്തരായണ കാലം. ഉത്തരായണ കാലം എന്ന് വെച്ചാല് നമുക്കറിയാം 6 മാസം ഉത്തരായണമാണ്, 6 മാസം ദക്ഷിണായണമാണ്. അപ്പൊ ഈ ഉത്തരായണ സമയത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ദേവന്മാർ ഉണർന്നിരിക്കുന്ന സമയം, അതാണ് ഉത്തരായണ കാലം എന്ന് പറയുന്നത്. അപ്പൊ ശുക്ലപക്ഷത്തിലെ ഉത്തരായണ കാലത്ത്, പിന്നെ അഗ്നിയുടെ ജ്യോതിസിന്റെ സാന്നിധ്യത്തില്, പകലുള്ള ശുഭമുഹൂർത്തത്തില് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പാശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിനെ നിർഗുണ ബ്രഹ്മജ്യോതിയിൽ എത്തിച്ചേരാം. യോഗാചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് ത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാനായിട്ടുള്ള കഴിവുണ്ട്, മറ്റുള്ളവർക്കില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, യോഗാചര്യയിൽ വെച്ചിട്ട്, ഇപ്പൊ യോഗികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യോഗികൾ എവിടേക്കാ പോകുന്നത്? ഭഗവാന്റെ ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്, ബ്രഹ്മജ്യോതിയിലാണ് ലയിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ പാശ്ചാത്തലത്തിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനായിട്ട് സാധിക്കും. പിന്നെ യോഗികൾക്ക് എന്തിനുള്ള കഴിവുണ്ടാകും? അവർക്ക് യോഗയിൽ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർക്ക് ആ ദേഹത്യാഗം ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ടാവും? യോഗാചര്യയില് പുരോഗമിച്ചവർക്ക് ഉണ്ടാവും.
ഇനി രണ്ടാമത്തെ പറയണത് ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസ ദക്ഷിണായനം തത്ര ചന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യാനി വർത്തത്തെ. ധൂമ സാന്നിധ്യം, പുകയുടെ സാന്നിധ്യം, രാത്രി സമയം, കൃഷ്ണപക്ഷം, ദക്ഷിണായനം. ഈ സമയങ്ങളിൽ മരിക്കുന്ന യോഗിക്ക് ചന്ദ്രലോകം പോകുന്നു, അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പൊ രാത്രി സമയത്ത് മരിക്കുക, പുകയുടെ സാന്നിധ്യം, കൃഷ്ണപക്ഷം, ദക്ഷിണായനം, ഇത്തരത്തിലുള്ള സമയങ്ങളില് മരിക്കുന്ന യോഗിക്ക് എന്ത് വേണ്ടി വരും? അവര് ചന്ദ്രലോകത്തിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവർക്ക് വീണ്ടും ഭൂമിയിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. കൂടുതൽ ഉത്കൃഷ്ടരായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സ്ഥൂലേന്ദ്രിയങ്ങളാൽ അവരെ കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്കറിയാം, ഈ 84 ലക്ഷം ജീവാത്മാക്കളെ മുഴുവൻ നമുക്കറിയില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന ചില ജീവാത്മാക്കളെ മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത എന്തുണ്ട്? കുറെ ഉത്കൃഷ്ടരായിട്ടുള്ള ജീവാത്മാക്കൾ ഉണ്ടെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? ശുക്ല കൃഷ്ണേഗതി ഹേത്യേ ജഗത ശാശ്വതേ മതേ ഏകയാത്യനാവൃത്തിം അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ മതിയാവൂ. അപ്പൊ ഭൂമിയിൽ നിന്ന് പോകാനായിട്ട് 2 മാർഗങ്ങളാണുള്ളത്. ഒന്നെന്താണ്? പ്രകാശത്തിൽ കൂടെ, മറ്റത് അന്ധകാരത്തിലൂടെ, ഇരുട്ടിലൂടെ. അതായത് വെളിച്ചത്തിലും പോകാം, രാത്രിയിലും പോകാം, പകലും പോകാം. പ്രകാശത്തിലും പോകാം, ഇരുട്ടിലും പോകാം. വെളിച്ചത്തിലൂടെ പോയവർക്ക് എന്ത് വേണ്ട? തിരിച്ചു വരാറില്ല. ഇരുട്ടിലൂടെ പോയവർക്കാണ് മടങ്ങി വരേണ്ടതെന്ന് ഭഗവാൻ പറയുന്നത്. നൈതേ ശ്രുതി പാർത്ഥ ജാനന്യോകി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന, എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പോ ഈ 2 വഴികളെ കുറിച്ച് അറിഞ്ഞാലും ഭക്തൻ ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? സംഭ്രമം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് എന്ത് മതി? ഭക്തിയിൽ ഉറച്ചു നിന്നാ മതി എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. കാരണം ഭക്തന്മാര് അയ്യോ പകല് സമയത്ത് മരിക്കണം, അല്ലെങ്കിൽ രാത്രി സമയത്ത് മരിക്കരുത് എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഭക്തര് ചിന്തിക്കുന്നില്ല. കാരണം അവരെന്താണ്? ഭക്തിയിൽ ഭഗവാന് സമർപ്പിച്ചവരായിരുന്നു. അപ്പൊ അതുകൊണ്ട് പറയാണ്, ഭക്തന്മാർക്ക് ഇതിനെക്കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് നീ എപ്പോഴും എന്ത് ചെയ്യാം? ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥമുപയുഞ്ചതഃ. രൂപഗോസ്വാമി ഉപദേശിക്കുന്നതാണ്, ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. യുക്ത വൈരാഗ്യം എന്ന ഈ പ്രക്രിയ ഒരാളെ പരിപൂർണതയിൽ എത്തിക്കും. അതായത് രൂപഗോസ്വാമി ആചാര്യനാണ് വലിയൊരു. രൂപഗോസ്വാമി പറയുന്നത് എന്താണ്? ഭൗതിക വിഷയങ്ങളിൽ നിന്നെല്ലാം ആസക്തി ഇല്ലാതെ അനാസക്തനായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. നമ്മുടെ എല്ലാ കർമ്മങ്ങളും കൃഷ്ണാവബോധത്തോട് ചെയ്യുക, ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി ഇല്ലാതെ. അതിനെയാണ് നമ്മൾ എന്ത് പറയാം? ഈ ഒരു പ്രക്രിയ യുക്ത വൈരാഗ്യം എന്ന് പറയാം. അത് നമ്മുടെ എന്തിലേക്ക് എത്തിക്കും? പരിപൂർണതയിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി യത് സർവമിതം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരാണ്, മറ്റുള്ളതിൽ നിന്നും ഭക്തിയോഗത്തിനുള്ള പ്രത്യേകത എന്താണെന്ന് കൂടി പറഞ്ഞുതരാണ്. അതായത് ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാല് വേദപഠനം ചെയ്യുന്നത്, യജ്ഞാചരണം ചെയ്യുന്നത്, ദാനം ചെയ്യുന്നത്, കാമ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്, ഇതിൽ നേടാവുന്ന പുണ്യങ്ങളൊക്കെ നമുക്ക് എന്തുകൊണ്ട് കിട്ടും? ഭക്തിമാർഗത്തിലൂടെ കിട്ടും. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ എല്ലാ പുണ്യങ്ങളും ഭക്തന് കിട്ടും. ഇത് മാത്രമല്ല, അവസാനം അയാൾക്ക് സനാതനമായ പരമധാമത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോ നമുക്ക് നമ്മളിപ്പോ ഈ വേദപഠനം നടത്തി കഴിഞ്ഞാൽ വേദപഠനം ചെയ്യപ്പോ വേദപഠനം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. യജ്ഞാചരണം കിട്ടുക, പുണ്യകർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ വേദപഠനം ചെയ്യുന്നതും യജ്ഞാചരണം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതും, ഈ 4 ചെയ്ത് അതിന്റെ ഫലം അവർക്ക് കിട്ടും. പക്ഷെ നമ്മൾ ഭക്തിമാർഗം ചെയ്യുകയാണെങ്കിൽ, സ്വീകരിക്കുകയാണെങ്കിൽ ഈ 4 ചെയ്യുന്നതിന്റെ ഫലവും കിട്ടും. ഒപ്പം നമുക്ക് എന്തും കിട്ടും? ഭഗവാന്റെ സനാതനമായ പരമധാമത്തിലേക്ക് പോകാനും സാധിക്കും. അപ്പൊ നമ്മൾ ഈ ഓരോന്നോരോന്നായിട്ട് വേദങ്ങൾ പഠിക്കാൻ നടക്കേണ്ട, യജ്ഞങ്ങൾ ആചരിക്കേണ്ട, ദാനങ്ങൾ കൊടുക്കേണ്ട, കാമ്യകർമ്മങ്ങൾ ചെയ്യേണ്ട. നമുക്ക് എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാന് സേവനം ചെയ്യുക. ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ 4 ചെയ്യുന്നതിന്റെ ഫലവും കിട്ടും. ഒപ്പം തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പരമപദത്തിലേക്ക്, പരമധാമത്തിലേക്ക്, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനും സാധിക്കും. അപ്പൊ ഭഗവത് സേവനം
സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഇതം വിദിത്വ എന്നതിന് ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7ാം അധ്യായത്തിലും കൃഷ്ണൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ടെന്നർത്ഥം. ഈ അധ്യായങ്ങളെ നമ്മൾ ഗ്രഹിക്കേണ്ടത് ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല, ഗ്രഹിക്കേണ്ടത് ഭക്തന്മാരിൽ നിന്ന് കേട്ടണം. അപ്പൊ ഈ 2 അധ്യായം, ഈ 7ാമത്തെ അധ്യായവും 8ാമത്തെ അധ്യായവും, ഒന്ന് എന്താണ് ജ്ഞാനവിജ്ഞാന യോഗം, ഭഗവാനെ കുറിച്ച് പറയുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ അതിൽ കണ്ടു. 8ാമത്തത് പരമപദ പ്രാപ്തി. ഇത് നമ്മൾ വെറുതെ ബുക്ക് വായിച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ടതല്ല. നമ്മൾ ആരിൽ നിന്ന് അറിയണത്? ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ടാണ് നമുക്ക് ഈ അധ്യായത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഈ ഗ്രഹിക്കേണ്ടത് ഭക്തന്മാരിൽ നിന്നായിരിക്കണം എന്നിവിടെ എടുത്തു പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒന്നുകൂടി ഇവിടെ സോർട്ട് ചെയ്തതാണ് അർജുനൻ ചോദിച്ച ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും. അർജുനൻ ചോദിച്ചു ബ്രഹ്മം എന്താണ്? അപ്പൊ അവിനാശിയും അതീന്ദ്രിയമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ആത്മാവിന്റെ ശാശ്വത പ്രകൃതിയാണ് എന്ത്? അധ്യാത്മം എന്ന് പറയുന്നത്. ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നു. ഈ ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം എന്ന് പറയുന്നത്. ദേവന്മാരും ഭഗവാനും ദേവന്മാരെല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും ഉള്ള ഭഗവാനെ തന്നെയാണ്. ഭഗവാൻ എവിടെ കുടികൊള്ളുന്നത്? സകല ശരീരങ്ങളുടെയും ഹൃദയത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിക്കുക. മരണവേളയിൽ എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നത്? ജീവിതകാലം മുഴുവനും നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ അത്രയാണ് അർജുനൻ ചോദിച്ച ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും. അപ്പൊ ഭഗവാൻ എവിടെ പറഞ്ഞത്? അതിയജ്ഞം, പരമാത്മാവ് എവിടെയാണ്? അതിയജ്ഞം, അതായത് ഭഗവാൻ കുടികൊള്ളുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? എല്ലാവരുടെയും ഹൃദയത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നതെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധു